എല്ലാവർക്കും നമസ്കാരം. ഒരു വാർത്ത കണ്ടപ്പോൾ അത് നിങ്ങളെ ഒന്ന് അറിയിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയും വേണമെന്ന് തോന്നി. ആദ്യം വാർത്ത പറയാം. 300 കിലോമീറ്റർ വേഗതയിൽ ഓടിക്കാൻ ശ്രമം, സൂപ്പർ ബൈക്ക് ഡിവൈഡറിൽ ഇടിച്ചു കയറി യൂട്യൂബർ മരിച്ചു എന്നാണ് വാർത്ത. യമുന എക്സ്പ്രസ് വേയിലാണ് സംഭവം. ബൈക്ക് അപകടത്തിൽ യൂട്യൂബർ മരിച്ചു. സൂപ്പർ ബൈക്കിൽ 300 കിലോമീറ്റർ, ശ്രദ്ധിക്കണം, 300 കിലോമീറ്റർ വേഗത കൈവരിക്കാനുള്ള ശ്രമത്തിനിടെയാണ് അപകടം നടന്നത്. ആഗ്രയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രക്കിടെ ബുധനാഴ്ച യൂട്യൂബർ അഗസ്തി ചൗഹാനാണ് മരിച്ചത്. തൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോ ചിത്രീകരിക്കുന്നതിനായിട്ടാണ് യുവാവ് റൈഡ് നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. അതിവേഗതയിൽ ഓടിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് ബൈക്ക് യമുന എക്സ്പ്രസ് വേയിലെ ഡിവൈഡറിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അഗസ്തി ചൗഹാൻ ഹെൽമറ്റ് ധരിച്ചിരുന്നെങ്കിലും അത് ഇടിയുടെ ആഘാതത്തിൽ പല കഷ്ണങ്ങളായി ചിതറി. തലയ്ക്ക് പരിക്കേറ്റതാണ് മരണകാരണം. അലിഗഡിലെ താപ്പൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അപകടം നടന്നത്. പ്രോ റൈഡർ 1000 എന്ന പേരിൽ യൂട്യൂബ് ചാനലുള്ള അഗസ്തി ചൗഹാൻ ഉത്തരാഖണ്ഡ് ദെറാദൂൺ സ്വദേശിയാണ്. അഗസ്തി ചൗഹാൻ്റെ ചാനലിന് 1.2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ ഡൽഹിയിലേക്കാണ് പോകുന്നതെന്നും അവിടെ ബൈക്കിന് എത്ര വേഗത്തിൽ പോകാനാകുമെന്ന് പരിശോധിക്കുമെന്നും അഗസ്തി ചാനലിൽ അപ്ലോഡ് ചെയ്ത അവസാന വീഡിയോയിൽ കാണുന്നുണ്ട്. ഞാനിത് 300 കിലോമീറ്റർ വേഗതയിൽ കൊണ്ടുപോകും, ഇതിനപ്പുറം പോകാൻ കഴിയുമോ എന്ന് നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും ഇദ്ദേഹത്തിന് കുറേ ഫോളോവേഴ്സ് ഉണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഈ റോഡ് നിയമങ്ങൾ തെറ്റിച്ചതിന് ഇതിന് മുൻപിലും കുറേ കേസുകളുണ്ട് എന്നുള്ളതാണ് ഉത്തരാഖണ്ഡിലെ പോലീസും മോട്ടോർ വകുപ്പും ഒക്കെ പറയുന്നത്. അപ്പം നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടി ഒരു ചെറുപ്പക്കാരനാണ്, ഒരു കുടുംബത്തിൻ്റെ സ്വപ്നമാണ്, ഇപ്പോൾ തന്നെ ഒരുപാട് സമ്പാദിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറയുന്നത് വലിയ വരുമാനം ഉണ്ടാക്കുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ ഒരു സ്വപ്നമാണ്. എന്തുകൊണ്ടാണ് ഇത്തരം പാഷനുകളിലേക്ക് കുട്ടികൾ പോകുമ്പോഴും കുട്ടികളെ പറഞ്ഞു നിർത്താൻ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് തന്നെയോ അല്ലെങ്കിൽ രക്ഷാകർത്താക്കൾക്ക് തന്നെയോ പറ്റാത്തത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കുറേ കൂടെ വീടുകളിൽ നിൽക്കുള്ള നമ്മൾ അച്ചടക്കം, അച്ചടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസിക അച്ചടക്കം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് തോന്നുന്നത് ചെയ്യാതിരിക്കാനുള്ളൊരു മെച്യൂരിറ്റി, അത് ക്രിയേറ്റ് ചെയ്യേണ്ടത് വീടുകളിൽ നിന്ന് തന്നെയായിരിക്കണം. വീടുകളിൽ കൃത്യമായിട്ടുള്ള ഇൻട്രാക്ഷൻസ്, അച്ഛനോടായാലും അമ്മയോടായാലും ആരോട് തന്നെയായാലും അത്തരം ഇൻട്രാക്ഷൻസൊക്കെ നടത്തുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ സ്വയം ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും മുന്നോട്ടൊന്ന് ചിന്തിക്കും, അത് വേണോ അത് വേണ്ടയോ, ഇങ്ങനെ ചെയ്യരുതെന്ന് അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അവർ പറയുന്നത് തൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നുള്ളൊരു ബോധ്യം അത് ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ ഉണ്ടാവുക എന്നുള്ളത് അത് കൃത്യമായിട്ട് ആ കുടുംബത്തിൽ തന്നെയാണ് വേണ്ടത്. കുടുംബത്തിൽ നിന്ന്, പക്ഷേ ഇപ്പോഴാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും സമയമുണ്ടോ? അച്ഛനും അമ്മയ്ക്കും സമയമില്ല. കുട്ടികളൊരു 10-12 വയസ്സ് മെച്ചുവർ ആവുന്നവരെ എങ്ങനെയെങ്കിലും ഒക്കെ പോറ്റിയെടുക്കും, പിന്നെ അവരവരുടെ വഴിക്ക്, കുട്ടികൾ കുട്ടികളുടെ വഴിക്ക്. അപ്പം കുട്ടികൾക്കും തോന്നും ഞങ്ങളെ നോക്കാനല്ല, ശ്രദ്ധിക്കാനല്ല. അപ്പം അവർക്ക് കൂടുതൽ അറ്റൻഷൻ കിട്ടുന്ന ഈ കൗമാരപ്രായത്തിൽ അവരുടെ പിയർ ഗ്രൂപ്പുകളിലേക്ക് പോകും, അവിടുന്നായിരിക്കും അവരുടെ കൂടുതൽ ശ്രദ്ധ കിട്ടുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുന്നതും ചെയ്യുന്നതൊന്നും മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ അവിടെ നമുക്കൊരു നിയന്ത്രണം വേണം. അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരന് വന്നിട്ടുള്ളതുപോലെയുള്ള കൃത്യമായിട്ടുള്ള അപകടങ്ങൾ എല്ലാ വീടുകളിലും വരും, എല്ലാവർക്കും വരും. ഒരു പ്രായമായി കഴിഞ്ഞാൽ ആളുകൾ വണ്ടി ഓടിക്കുമ്പോൾ ഒക്കെ സ്പീഡ് കുറയ്ക്കും, പക്ഷേ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സമയമാണ് 17 മുതലൊക്കെ 25 വരെയൊക്കെ. മെച്യൂർ ആവുന്ന മാനസിക മെച്യൂരിറ്റി എന്നാണ് നമ്മൾ കൃത്യമായിട്ട് അതിനെ കൊണ്ട് പറയുക, മനസ്സിന് മെച്യൂരിറ്റി വരിക. അപ്പം സ്വയം ഒരു കൺട്രോൾ, സ്വയം ഒരു ബോധം വന്നു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അതിന് വീടുകളിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്, അതിലൊരു സംശയമില്ല. വീടുകളിൽ കൃത്യമായിട്ടുള്ള നമ്മളെ ഈ ചാനലിലൊക്കെ പറയുന്നതുമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ആധ്യാത്മികതയും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് കുട്ടികളുടെ മനസ്സിന് തന്നെ ഒരു നിയന്ത്രണം, കൺട്രോൾ കൊണ്ടുവരുത്താൻ രക്ഷിതാക്കൾ ശ്രമിക്കണം. അതിന് ചെറുപ്പത്തിലേ അവർക്ക് അത്തരം പാഠങ്ങളും കൃത്യമായിട്ട് കൊടുക്കണം. കൃത്യമായിട്ട് നമ്മളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ജീവിത രീതികളും ഭഗവത്ഗീത പോലുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഏത് രീതിയിലാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എവിടെ വേണ്ട എന്ന് പറയേണ്ട അടുത്ത് വേണ്ട എന്ന് പറയേണ്ടതും എല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്ക് കൃത്യമായിട്ട് അത്തരം കാര്യങ്ങളിൽ കുട്ടികളിലേക്ക്, സമൂഹത്തിലേക്ക് എത്തിക്കാൻ കഴിയണം. അത് ഓരോരുത്തരും ശ്രമിക്കണം. ഈ വീഡിയോ കണ്ട് ഒരാളെങ്കിലും ഒരൊറ്റ
മറ്റേയാളെങ്കിലും അങ്ങനെ ചിന്തിച്ച് കുറച്ച് നല്ല കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ കുറച്ച് സ്വയം ബോധത്തിലേക്ക് എന്നതാണ് പിന്നെ സ്വയം തിരിച്ചറിവിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അത്രയും ചരിതാർത്ഥമുണ്ട്. അതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇനി ഇത്തരം വീഡിയോകളും നമ്മൾ ചെയ്യും. നമ്മുടെ ആധ്യാത്മികത ആണ് ചെയ്യുന്ന വീഡിയോസ് എങ്കിലും ഇത്തരം കാര്യങ്ങൾ കൂടെ നിങ്ങളിലേക്ക് കൺവേ ചെയ്യണം. നമ്മുടെ പുതിയ തലമുറയിലേക്കും ഇത്തരം കാര്യങ്ങളൊക്കെ എത്തണം. അപ്പം ബൈക്ക് എല്ലാവർക്കും ഓടിക്കുക. ബൈക്ക് ഓടിക്കുന്നതും എല്ലാം ഒരു പരിധി, ഒരു കൺട്രോള്, അത് വീട്ടിൽ നിന്ന് ഉറപ്പ് കൊടുത്ത് ഉറപ്പ് വാങ്ങിയതിന് ശേഷമേ കുട്ടികൾക്ക് ബൈക്ക് വാങ്ങിക്കൊടുക്കാവുള്ളൂ. എന്നിരുന്നാലും അവരിൽ ഒരു സ്പീഡ്, അവരുടെ പ്രായത്തിൻ്റെ ഒരു ഇമെച്യൂരിറ്റി അവിടെ ഫീൽ ചെയ്യും. അതിനെ നമ്മൾ ഓരോ കൺട്രോളിൽ നമ്മൾ കൃത്യമായിട്ട് അവരെ കുടുക്കിയിടണം എന്നല്ല പറയുന്നത്, അവരുടെ ഇടയിൽ നമുക്കും അവർ നമ്മൾ പറയുന്നത് അവരെടുക്കുന്ന രീതിയിലേക്ക് കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് കൃത്യമായിട്ട് ശ്രമിക്കണം. അതിന് പറ്റണം എന്നുള്ള നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. വീഡിയോ അധികം മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല, ഉപദേശങ്ങളല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നന്ദി.